ശ്രോതാക്കളെ, സ്പെയിനിന്റെ ചരിത്ര ഏടുകളിൽ മറക്കാനാവാത്ത ധീര വനിതയുടെ ഓർമ്മയിലൂടെ ഒരു തീർത്ഥയാത്ര. സ്പെയിൻ കുന്നുകളും മലകളും തായ്വാരങ്ങളും മാമരങ്ങളും മലർവാടികളും സർവ്വതും ആ നാടിനെ ഒരു നരിയാക്കി മാറ്റി. സുന്ദരമായ പ്രകൃതിയുടെ വരദാനങ്ങൾക്കൊപ്പം ദൈവം ആ മണ്ണിന് ഇസ്ലാമിൻ്റെ വളക്കൂറുള്ള പുഷ്ടി നൽകി. തോരിക്കുബിന് സിയാദിൻ്റെ പടയോട്ടം ആ മണ്ണിൽ നിന്നും മറഞ്ഞു പോയിട്ടില്ല. ലോകത്തിൻ്റെ നെറുകയിൽ പ്രഭതൂകി നിൽക്കുന്ന ആ മഹാസാംസ്കാരിക കേന്ദ്രത്തെ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ആത്മീയഹാരം മറഞ്ഞു സ്പെയിനിൻ മണ്ണിൽ നിന്നും അഹദോൻ്റെ നൂറ് അണഞ്ഞു മാമലനാട്ടിൽ നിന്നും ആത്മീയഹാരം മറഞ്ഞു സ്പെയിനിൻ മണ്ണിൽ നിന്നും അഹദോൻ്റെ നൂറ് അണഞ്ഞു മാമലനാട്ടിൽ നിന്നും ഈമാനിൻ്റെ പ്രഭാവം വറ്റുന്നേ ആ നാട്ടിലിന്ന് ഫെർഡിനാൻഡിൻ താണ്ഡവമാടുന്നേ ഈമാനിൻ്റെ പ്രഭാവം വറ്റുന്നേ ആ നാട്ടിലിന്ന് ഫെർഡിനാൻഡിൻ താണ്ഡവമാടുന്നേ. ഓ സ്പെയിൻ, നിനക്കെന്തു പറ്റി? ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ഹീറ്റിലമായിരുന്നു നീ. ഇന്ന് സ്പെയിൻ നസ്രാക്കളുടെ കരാളാസ്ത്രങ്ങളിൽ ഞെരിഞ്ഞമരുകയാണ്. പാവം, മുസ്ലിങ്ങളുടെ അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടുകയായി. സ്വന്തം കുടിലുകളിൽ പോലും താമസിക്കാൻ അവർക്കിനി അവകാശമില്ല. ക്രിസ്തീയരുടെ താളന പീഡനങ്ങൾ സഹിച്ച് അവർ പൊറുതിമുട്ടി. അതാ അങ്ങോട്ട് നോക്കൂ, ആ കൊച്ചു കുരി നിന്ന് മാത്രം ഒരു പ്രാർത്ഥന മുഴുകുന്ന ശബ്ദം കേൾക്കാം. വെന്തുരുകുന്ന ചൂടിലും ഏകനെയാ കുട്ടിക്ക് കൂട്ടായി ആ ഉമ്മ അവിടെ കഴിഞ്ഞു കൂടുകയാണ്. ഫെർണാണിൻ്റെ ആധിപത്യം സ്പെയിനിൻ്റെ ഗ്രാമാന്തരങ്ങളിൽ ഇടിമുഴുക്കം സൃഷ്ടിച്ചു കഴിഞ്ഞു. നാട് മുഴുവനും സ്വന്തം കിങ്കരന്മാർ ഉറഞ്ഞു തുള്ളുകയാണ്. ഇനി അവിടെ നസ്രാശക്തിയുടെ പടയോട്ടമാണ്. ഫെർഡിനാൻഡിൻ്റെ ഹുങ്കാരം തുടങ്ങി. ഓരോ മുസ്ലിം വീട്ടിലും കയറി മതം മാറ്റത്തിനുള്ള നിർബന്ധം ചൊല്ലി തുടങ്ങി. അതെ, ഫെർഡിനാൻഡിൻ്റെ സൈന്യം അലറി അടിക്കുകയാണ് തീർത്താൽ തീരാത്ത രോഷവുമായി. അങ്ങനെ മഹദിപനി സോഫിയാന്റെ വീട്ടിൽ കയറി ചെല്ലുന്നേ നസിർ പട അണിയണിയായി ചീറിപ്പാഞ്ഞു വരുന്നേ മഹദിപനി സോഫിയാന്റെ വീട്ടിൽ കയറി ചെല്ലുന്നേ നിരനിരയതു മതമിളകിട്ട് അണിയണിയത് പട നിരന്നിട്ട് ഇടറി കുഫറുകളും മഹദി സോഫിയാന്റെ കൈകളിൽ ചെങ്ങല കുടുംബിക വെട്ടുകൾ തട്ടുകളും തടവേറ്റ മട്ടമിൽ ഊറ്റ ചട്ടമിൽ പട പൊരുതിടലായി അതെ, മതവികാരത്തിന്റെ കൊടുങ്കാറ്റുകൾ ആ കൊച്ചു കൂരയിലേക്കും മടിച്ചു വീശി. എടി, നിന്റെ മതമേത്? ഇസ്ലാം. നിന്റെ പേരോ? സോഫിയ. പരിഞ്ഞ സ്വരത്തിൽ പ്രതിവചിച്ചു, ഈ നസാ രാജ്യത്ത് നിനക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ നീ ഇസ്ലാം മതം ഉപേക്ഷിക്കേണ്ടി വരും. ഇല്ല, എന്റെ മതത്തിൽ നിന്ന് ഒരിഞ്ചു പോലും പിന്മാറാൻ ഞാൻ തയ്യാറല്ല. സോഫിയയുടെ ധീരമായ പ്രഖ്യാപനം കിങ്കരന്മാരുടെ ഹൃദയാന്തരങ്ങളിൽ പ്രതിധ്വനി സൃഷ്ടിച്ചു. ഇവൾ ഇത്ര ധീരയോ? ഇവളെ ശരിപ്പെടുത്തിയിട്ട് തന്നെ കാര്യം. സൈന്യം വീണ്ടും ഫെർഡിനാൻഡിന്റെ സന്നിധിയിലേക്ക്. സോഫിയാന്റെ തൃക്കരങ്ങൾ രാജബടർ കെട്ടി ആമങ്ക മഹതിയോരിലുട്ടറയിൽ പൂട്ടി സോഫിയാന്റെ തൃക്കരങ്ങൾ രാജബടർ കെട്ടി ആമങ്ക മഹതിയോരിലുട്ടറയിൽ പൂട്ടി കണ്ടമിടറി തുടങ്ങി കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു റബ്ബിൻ സവിധത്തിൽ കൈകൾ ഉയർത്തി അഞ്ചു നേരം അവർ തേടി സോഫിയാന്റെ തൃക്കരങ്ങൾ രാജബടർ കെട്ടി ആമങ്ക മഹതിയോരിലുട്ടറയിൽ പൂട്ടി. പ്രിയപ്പെട്ട പ്രഭോ, ഞങ്ങൾ ആ പെൺപിശാചിനോട് തോറ്റു. മതമാറ്റത്തിനായി അവളോട് പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, എന്നിട്ടും അവൾ വിസമ്മതിച്ചു. ധീരയായ അവളുടെ പ്രഖ്യാപനം ഞങ്ങളെ കൂടുതൽ ചൊടിപ്പിച്ചു. സൈനികരുടെ വാർത്ത കേട്ടോ ഫ്രണ്ടിനാൻ പൊട്ടിത്തെറിച്ചു. ആരവിടെ പിടിച്ചു കേട്ടവളെ, വേഗമാവട്ടെ, എൻ്റെ കാരാഗ്രഹത്തിലെ ശിക്ഷകൾ അവളും ഒന്ന് പഠിക്കട്ടെ.
സൈന്യം വീണ്ടും സോഫിയയുടെ വീട്ടിലെത്തി. നിർമ്മലയായ ആ മഹിളേഖനത്തെ അവർ കയ്യാമിട്ടുകൊണ്ട് പോവുകയാണ്. സാക്ഷാൽ ഫെർഡിനാൻഡിന്റെ ജയിലിലേക്ക്. ജയിലിൽ കയറി ബീവി ഹറിയാത വിതുമ്പി തുടങ്ങി. പെട്ടെന്നാണ് ഫെർഡിനാൻഡിന്റെ സൈന്യം അവിടെ എത്തിയത്. ജയിലിന്റെ ഉള്ളിൽ നിന്നും സോഫിയ കണ്ണീർ വാർക്കുന്നു. നിറ കണ്ണാൽ ഹൃദയത്തിൽ വേദന നീറിപ്പുകയുന്നു. ജയിലിന്റെ ഉള്ളിൽ നിന്നും സോഫിയ കണ്ണീർ വാർക്കുന്നു. നിറ കണ്ണാൽ ഹൃദയത്തിൽ വേദന നീറിപ്പുകയുന്നു. റബ്ബേ നീ കാവൽ തരണേ കരുണാമയനേ സുബ്ഹാനേ. എൻ മകനെ കാത്തിടേണ് കരുണ കടാക്ഷം ചൊരിയണേ. അവനാണ് എൻ ജീവിത വിജയം, അവനില്ലെൻ ശാശ്വത നിലയം. അവനാണ് എൻ ജീവിത വിജയം, അവനില്ലെൻ ശാശ്വത നിലയം. അവനെ നീ കാത്തിടേണ് കരുണാമയനേ സുബ്ഹാനേ. അവനെ നീ കാത്തിടേണ് കരുണാമയനേ സുബ്ഹാനേ. ഇത് നിന്റെ അവസാന പ്രഖ്യാപനമാണ്. രണ്ടാതൊരു കാര്യം നിനക്ക് തീരുമാനിക്കാം. ഒന്നുകിൽ ഇസ്ലാമതം ഉപേക്ഷിച്ച് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരിക, അതല്ലെങ്കിൽ നീ ആറ്റു നോറ്റു പോറ്റി നിന്റെ പിഞ്ചു പൈതലിലെ തീക്കുണ്ടരത്തിലേക്ക് വലിച്ചെറിയുക. സൈനിക നേതാവിന്റെ ഉയർന്നു പൊങ്ങിയ ഹട്ടാസത്തിന് മുൻപിൽ സോഫിയ വിഷന്ന് വലഞ്ഞൊരു പെൺസിംഹമായി മാറി. നിന്റെ അവസാന തീരുമാനം പറഞ്ഞ നിനക്ക് സമയമായി. ഇതിന് ഇനി മാറ്റമില്ല. ഇല്ല ക്രൂരന്മാരെ, നിങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വരികയില്ല. അതിനായി എന്ത് സഹിച്ചാലും ശരി. ഇത് കേട്ടോ, രാജാവ് രോഷാകുലനായി ആ മൈതാനത്തിൽ വലിയ തീ കൊണ്ടാനും ഒരുങ്ങി കഴിഞ്ഞു. ഹും ആര്യവിടെ കൊണ്ടുവരൂ അവളെ. നീ മതം മാറാൻ തയ്യാറാവാത്തതിനാൽ നിനക്ക് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ആളിപ്പടരുന്ന ഈ തീക്കുണ്ടാരത്തിലേക്ക് സ്വന്തം കരങ്ങൾ കൊണ്ട് കുഞ്ഞിനെ വലിച്ചെറിയുക. ഇപ്പോൾ ആ മാതാവിന്റെ അധരങ്ങൾ എന്തോ മന്ത്രിക്കുകയാണ്. എന്താണത്? കുഞ്ഞിക്കണ്ണ് രണ്ടു പൂട്ടി കിനാവുകൾ കണ്ടുറങ്ങൂ നീ മകനെ. ജന്നത്തുൽ ഫിർദൗസിൽ പാറി കളിക്കുന്ന ഉപ്പാന്റെ സവിധത്തിൽ നീ കരളേ. കുഞ്ഞിക്കണ്ണ് രണ്ടും പൂട്ടി കിനാവുകൾ കണ്ടുറങ്ങൂ നീ മകനെ. ജന്നത്തുൽ ഫിർദൗസിൽ പാറി കളിക്കുന്ന ഉപ്പാന്റെ സവിധത്തിൽ നീ കരളേ. ഉപ്പാന്റെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന മണ്ണിൻ്റെ മണമല്ലോ നിൻ വദനം. ഉപ്പാന്റെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന മണ്ണിൻ്റെ മണമല്ലോ നിൻ വദനം. ഉമ്മാന്റെ ജീവന്റെ ജീവനായി തുടിക്കുന്ന ഹൃദയത്തിൻ വരദാനം നിൻ വിനയം. ഉമ്മാന്റെ ജീവന്റെ ജീവനായി തുടിക്കുന്ന ഹൃദയത്തിൻ വരദാനം നിൻ വിനയം. കുഞ്ഞിക്കണ്ണ് രണ്ടും പൂട്ടി കിനാവുകൾ കണ്ടുറങ്ങൂ നീ മകനെ. ജന്നത്തുൽ ഫിർദൗസിൽ പാറി കളിക്കുന്ന ഉപ്പാന്റെ സവിധത്തിൽ നീ കരളേ. പൊന്നെ ഓമലെ, നിന്നെ പാലൂട്ടി ചോറൂട്ടി താരാട്ടിയ ഈ കൈകളിതാ അവസാനം നിന്നെ ഈ തീക്കുണ്ടരത്തിലേക്ക് വലിച്ചെറിയുകയാണ്. അതുകൊണ്ട് പൂമകനെ, നീ ഇന്ന് പോകുന്നത് ധീരനായി മരിച്ചുപോയ നിന്റെ വന്ധ്യ പിതാവിൻ്റെ അടുക്കലേക്കാണ്. ഉപ്പയോടെ സലാം പറഞ്ഞേക്കണേ. ജനങ്ങൾ തിങ്ങി നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ ആ മാതാവിൻ്റെ കണ്ടുമിടറി. കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം വിങ്ങിപ്പൊട്ടി. ആ കൊച്ചു പൈതലിനെ താങ്ങിയെടുത്ത കൈകൾ എന്തോ വിസമ്മതിച്ചു. കാലുകൾ പിറകോട്ടടിച്ചു. സോഫിയ, നിനക്കിനി മാപ്പില്ല, എറിയടി അവനെ. ഈ ഉമ്മയിതാവേ, പോയിക്കൊള്ളുക. ആ വാക്കുകൾ തീരുന്നതിന് മുന്നേ ആ കൈകളിൽ നിന്ന് കുഞ്ഞിനെ തീരേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. അവൾ സ്വബോധം നഷ്ടപ്പെട്ട് പിറകോട്ട് മറിഞ്ഞു. ചരിതമുരത്തിടലാ
ഞങ്ങളെല്ലാം പൊറുത്തിട സദവേരക്കുകയാ ആരിലും തേടുക. അതെ, മതത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ ബലിയർപ്പിച്ച സ്പെയിനിന്റെ ധീര വനിത രക്തസാക്ഷി ഇരുൾമൂടിയ അന്തരീക്ഷത്തിൽ ആയിരങ്ങൾ തേങ്ങിയ നിമിഷം ആധുനിക ആർഭാടങ്ങളുടെ പളപ്പളപ്പിൽ പുത്തൻ പറദീസ തേടി അലയുന്ന അഭിനയ മംഗന്മാർക്ക് ഇതുപോലുള്ള സോഫിയമാരുടെ ധീരചരിത്രം ഓർമ്മയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥാപ്രസംഗത്തിന് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു.